Hi friends, welcome back to my channel. Autofile ഇവിടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ കാറിൽ ഫോഗ് ലാംപ് എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നാണ്. രാത്രിയിലേക്ക് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഫോഗ് ലാംപ്. റോഡിലെ കുഴികളൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയുന്നതാണ്. ഒട്ടുമിക്ക വണ്ടികൾക്കും ഫോഗ് ലാംപ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഫ്രണ്ട് ബമ്പറിൽ തന്നെ ഉണ്ടാവും. ഫുൾ ഓപ്ഷൻ വണ്ടികൾക്ക് പിന്നെ ഓൾറെഡി കമ്പനി ഫോഗ് ലാംപ് നൽകിയിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത്രയും ടൂൾസുകളാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 മീറ്റർ വയറ്, ഫോഗ് ലാംപ്, പിന്നെ ടൂൾസും. ഒരുപാട് രീതിയിൽ ഫോഗ് ലാംപ് ചെയ്യാൻ കഴിയും. നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ്. റിലേ വെച്ചിട്ടും സ്വിച്ച് വെച്ചിട്ടൊക്കെ ചെയ്യാൻ കഴിയും. ഓക്കെ, ആദ്യം ഫ്രണ്ട് ബമ്പർ അയക്കണം. 10-ന്റെ 2 ബോൾട്ടുണ്ട്. ഈ സൈഡിലായിട്ട് 2 സ്ക്രൂ ഉണ്ട്. ഈസിയാണ് ബമ്പറൊക്കെ അയക്കാൻ. സ്റ്റിയറിംഗ് ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ഒന്നുകൂടി എളുപ്പമാവും അയക്കാനൊക്കെ. ഈ സ്ക്രൂവും കൂടി അയക്കാം. മേലെ 2 ക്ലിപ്പ് ഉണ്ടാവും, അത് ഒരു മൈനസിൻ്റെ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് മേലോട്ട് തിരിച്ചാൽ മതി. ഓക്കെ, ബമ്പർ അയച്ചെടുത്തിട്ടുണ്ട്. താഴെ എന്തെങ്കിലും വെച്ചിട്ട് അതിന് മേലെ ബമ്പർ വെക്കണം, അല്ലെങ്കിൽ സ്ക്രാച്ചൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇനി ബമ്പറിലുള്ള ഫോഗ് ലാംപ് വെക്കാനുള്ള ഡെമ്മി പീസ് ഭാഗം കട്ട് ചെയ്യാൻ പോവാണ്. നോർമൽ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്താൽ മതി, ഈസി ആയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫോഗ് ലാംപ് ലൈറ്റിന്ന് ജസ്റ്റ് വെച്ച് നോക്കാം. ഇതിൽ വരുന്ന ബൾബ് H8 എന്ന ബൾബാണ് ഇതിൽ വരൽ. നേരെ അങ്ങോട്ട് ഇട്ട് തിരിക്കുക, അത്രേ ഉള്ളൂ. ബൾബൊക്കെ പോയാൽ അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. ബൾബ് വെച്ച് നോക്കാം, കറക്റ്റാണ്. ബ്രാക്കറ്റൊക്കെ കറക്റ്റാണ്. 3 സ്ക്രൂ ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും, അതിൽ സ്ക്രൂ ചെയ്യാം. കോമൺ ആയിട്ട് വരുന്ന ഫോഗ് ലാംപാണ് സ്വിഫ്റ്റ് വാഗണർ. ഇതിലൊക്കെ വരുന്ന സെയിം ഫോഗ് ലാംപ് തന്നെയാണ് ഈ ഇതിലും വെച്ചിട്ടുള്ളത്. സെയിം അളവും ബ്രാക്കറ്റൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് തന്നെ എടുത്തത്. ഫ്രണ്ട്സ്, ഫോഗ് ലാംപ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് കണക്ഷൻ കൊടുക്കലാണ്. നമുക്ക് വേണ്ടത് പാർക്ക് ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഫോഗ് ലാംപ് ഓൺ ആവണം. ആ രീതിയിലാണ് കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. രാത്രി സമയത്ത് പാർക്ക് ലൈറ്റ് ഓൺ ആക്കുന്ന സമയത്ത് മാത്രം ഫോഗ് ലാംപും വർക്ക് ചെയ്യണം. പാർക്ക് ലൈറ്റിലെ കണക്ഷനിൽ നിന്ന് നേരെ വയറങ്ങോട്ട് വലിക്കലാണ്. അതിനൊന്ന് ജസ്റ്റ് സ്ലീവ് ചെയ്യാണ്. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ സ്ലീവ് ചെയ്തിട്ട് അതിൽ ജോയിൻറ്റ് ചെയ്താൽ മതി കണക്ഷൻ. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും ഏതാണെന്ന് ഇന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ടെസ്റ്റ് ലാംപ് എടുത്തിട്ട് ഒരറ്റം ബോഡി എർത്തിലും ഒരറ്റം ഇതിൻ്റെ കണക്ഷനിലും വെച്ച് നോക്കുക. ഓക്കെ, റെഡിൽ തന്നെ പോസിറ്റീവ് ഉള്ളത്. ഹെഡ്ലൈറ്റിൻ്റെ നോബ് ഒന്ന് ഓണും ഓഫാക്കി നോക്കണം. ഓക്കെ, ഇനി കണക്ഷൻ കൊടുക്കാം. മാക്സിമം ഉള്ളിലൂടെ എടുക്കണം, എഞ്ചിനിലൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. ചൂടാവുന്ന സമയത്ത് വയറ് ഉരുകി പോകാൻ സാധ്യതയുണ്ട്. റെഡ് പോസിറ്റീവ്, ബ്ലാക്ക് നെഗറ്റീവ്, ആ രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ലൈറ്റ് അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്യുക. ഇനി പ്രോഗ്രാമിലേക്ക് കണക്ഷൻ കൊടുക്കലാണ്. അതിൻ്റെ ഒരു കണക്ടർ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അതിന് പകരം ഒരു പിന്നാണ് ഉപയോഗിക്കുന്നത്. വയറില്ല പിന്ന് ജോയിൻ ചെയ്തിട്ട് നേരെ കണക്ട് ചെയ്യാൻ പോവാണ് ബൾബിലേക്ക്. ഓക്കെ, ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ കണക്ഷൻ കൊടുക്കുകയാണ്. ഓക്കെ, ഇലക്ട്രിക് പരമായിട്ട് എന്ത് സംശയത്തിനും അതുപോലെ ആക്സസറീസുമായിട്ടുള്ള സംശയത്തിനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മൾ അടുത്ത പ്രോഗ്രാമിലേക്കുള്ള കണക്ഷൻ റെഡി ആയിട്ടുണ്ട്. ബൾബൊക്കെ അയക്കാൻ എളുപ്പമാണ്. ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിച്ചാൽ നേരെ ഇങ്ങോട്ട് പോരും. ഓക്കെ, അപ്പം നമ്മൾ കണക്ഷനും പ്രോഗ്രാം ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബമ്പർ തിരിച്ച് അങ്ങോട്ട് തന്നെ കയറ്റുകയാണ്. ബമ്പറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ലോക്ക് ടൈപ്പാണ്. ഒന്ന് പ്രസ് ചെയ്താൽ ലോക്കാവും. രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്ക്രൂ ഉണ്ടാവും. നമ്മൾ അയച്ച പോലെ തന്നെ അതങ്ങോട്ട് തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബോണ്ട് ക്ലോസ് ചെയ്യാണ്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. വാവ്, ഓക്കെ ഫ്രണ്ട്സ്, സക്സസ് ആയിട്ടുണ്ട്. നമ്മളെ വർക്കെല്ലാം കഴിഞ്ഞ് വിജയിച്ചിട്ടുണ്ട്. ഫോഗ് ലാമ്പ് നിങ്ങൾക്ക് കാണാം. വണ്ടിയുടെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിൽ പരീക്ഷിക്കാം. ഇനി നോബൊക്കെ ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.